എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. ഫാമിലി വെഡിംഗ് സെന്റർ. ഇലക്ട്രിസിറ്റി ഭേദഗതി ബിൽ പിൻവലിക്കുക എന്ന ആവശ്യം ഉന്നയിച്ച ഇലക്ട്രിസിറ്റി ജീവനക്കാരും ഓഫീസർമാരും ഫെബ്രുവരി 3 രാജ്യവ്യാപകമായി പണിമുടക്കുന്നു. നാഷണൽ കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന സമരത്തിന് മുന്നോടിയായി വടകര ചെത്ത് തൊഴിലാളി യൂണിയനിൽ സമരപ്രഖ്യാപന കൺവെൻഷൻ നടന്നു. പരിപാടി CITU ജില്ലാ കമ്മിറ്റി അംഗം PC സുരേഷ് ബാബു ഉദ്ഘാടനം ചെയ്തു. PT രവി അധ്യക്ഷത വഹിച്ചു. PK പ്രമോദ സമരപ്രഖ്യാപനവും ജയപ്രകാശ്, കെ മിത്രൻ, NK ദാസൻ, മജീദ് എന്നിവർ സംസാരിക്കുകയും ചെയ്തു. അജയകുമാർ സ്വാഗതവും ഷാജി നന്ദിയും പറഞ്ഞു. ഭക്ഷ്യസാധന പട്ടികയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ളതിൽ നമ്മുടെ ഗോതമ്പോ അരിയോ പയർവർഗ്ഗങ്ങളോ എണ്ണകളോ അതുപോലെയുള്ള കിഴങ്ങ് വർഗ്ഗങ്ങളോ ഈ ലിസ്റ്റിൽ ഇപ്പോൾ ഇല്ല എന്നുള്ളതാണ്. പരിപൂർണമായി ഈ അവശ്യസാധന പട്ടികയിൽ നിന്ന് ഇത് നീക്കം ചെയ്തതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഈ രാജ്യത്തെ നമ്മുടെ അവശ്യസാധനങ്ങൾ ഉൾപ്പെടെ കോർപ്പറേറ്റ് മുതലാളിമാർക്ക് ഇഷ്ടം പോലെ അവരുടെ ശീതീകരിച്ച ഗോഡൗണുകളിലേക്ക് ശേഖരിച്ച് കൊണ്ടുവന്ന് അട്ടിവെക്കാനും അത് പൂഴ്ത്തിവെക്കാനും കഴിയുന്ന നിലയിലേക്ക് ഈ നിയമം മാറ്റം ചെയ്യപ്പെടുകയാണ്. 1955 കാർഷിക മേഖലക്കകത്ത് ഉള്ള നിയമത്തിനകത്ത് നമ്മുടെ ഗവൺമെന്റ് സംവിധാനം ഉപയോഗിച്ചുകൊണ്ടാണ് നമുക്ക് ആവശ്യമായ ഭക്ഷ്യപദാർത്ഥങ്ങൾ ശേഖരിക്കുകയും നമ്മുടെ FCI ഗോഡൗണുകളിൽ ശേഖരിച്ച് കൊണ്ടുപോയി വെച്ചതെങ്കിൽ ആ സമയത്ത് തന്നെ ഇന്ത്യയിലെ കർഷകന്മാർ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ മുഴുവനും വിറ്റഴിക്കാൻ കഴിയുന്ന കമ്പോളങ്ങൾ ഉണ്ടായിരുന്നു, മാർക്കറ്റുകൾ ഉണ്ടായിരുന്നു, അതിന് മണ്ടികളെന്നായിരുന്നു നേരത്തെ പേര് വിളിച്ചിരുന്നത്. എന്നാൽ ഇന്ന് നാം പരിശോധിക്കേണ്ടത് ഇന്ത്യ രാജ്യത്ത് നരേന്ദ്രമോദി ഈ കാർഷിക ബില്ലുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയുന്നത് ഇന്ത്യ രാജ്യത്തെ കർഷകൻ ഏതെങ്കിലും സംസ്ഥാന ഗവൺമെന്റിന്റെ അധീനതയിലുള്ള മാർക്കറ്റിൽ കൊണ്ടുപോയി ഈ കർഷകൻ ഉൽപ്പന്നങ്ങൾ വിൽക്കേണ്ടതില്ല, അവന് ഇഷ്ടപ്പെട്ട സ്ഥലങ്ങളിൽ ഈ ഉൽപ്പന്നങ്ങൾ വിറ്റ് അവന് പണം നേടാൻ കഴിയുന്ന സംവിധാനമാണ് ഈ ബില്ലിനകത്ത് ഉള്ളത് എന്നാണ്. അതിന്റെ മറുപുറം നാം പരിശോധിക്കേണ്ടത് ഈ കർഷകന്മാരിൽ നിന്ന് ഈ ബില്ല് പുതിയ 2020 ഈ പുതിയ നിയമമനുസരിച്ച് വരുന്ന ഈ ബില്ലിന്റെ ഭാഗമായി ഈ കർഷകൻ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ മുഴുവനും ഈ വൻകിട കോർപ്പറേറ്റ് കമ്പനികൾ അവൻ വിളവ് കൊയ്യുന്ന സ്ഥലത്ത് നിന്ന് അവൻ കൊണ്ടുവരികയും അവൻ്റെ ശീതീകരിച്ച ഗോഡൗണുകളിൽ എത്ര കാലം വീണമെങ്കിലും സൂക്ഷിക്കാൻ കഴിയുന്ന നിലക്ക് ഈ രാജ്യത്ത് നിയമം മാറ്റി എഴുതപ്പെട്ടതിൻ്റെ ഭാഗമായി ഈ രാജ്യത്ത് ഭക്ഷണക്ഷാമം ഉൾപ്പെടെ ഇനി നേരിടാൻ പോവുകയാണ് എന്നുള്ളതാണ് ഈ രാജ്യത്ത് ഈ നിയമത്തിന്റെ ഭാഗമായി നാം അനുഭവിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. വിവാഹം സ്വപ്നങ്ങളുടെ ഓടുംപാവും നെയ്ത് ഏത് പെണ്ണും കാത്തുകാത്തിരിക്കുന്ന സുന്ദര ദിനം. പക്ഷേ ആളില്ലാതെ, ആഘോഷങ്ങളില്ലാതെ നിറം കെട്ടുപോകുമോ എന്റെ സ്വപ്നങ്ങൾ? മറ്റാരുമില്ലെങ്കിലും എന്റെ സ്വപ്നങ്ങൾക്ക് നിറം നൽകാൻ എന്റെ ഫാമിലി ഉണ്ടല്ലോ. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്കറിയാം. ഫാമിലി വെഡിംഗ് സെന്റർ.